അറിഞ്ഞിട്ടുമല്ല, ആർക്കും അറിയാഞ്ഞിട്ടുമല്ല. കൊച്ചി നഗരത്തിന്റെയും അഴിമതി നിറഞ്ഞ ഭരണകൂടങ്ങളുടെയും മാലിന്യം വീർപ്പുമുട്ടിച്ച പേരണ്ടൂർ പുഴയുടെ ഒഴുക്ക് നിലച്ചിട്ട് 3 പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഒരുപക്ഷെ പേരണ്ടൂർ കനാലിന്റെ വെള്ളത്തിന്റെ നിറം കറുപ്പ് തന്നെയാണെന്ന് കരുതുന്നവരായിരിക്കും ഇന്നത്തെ കൊച്ചിയിലെ പുതുതലമുറ. ഒരു കാലത്ത് കൊച്ചിക്കാർ കുടിവെള്ളത്തിന് പോലും പേരണ്ടൂർ കനാലിനെ ആശ്രയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്കത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. കാരണം അത്ര കണ്ട് മലിനമാണ് കനാലിന്റെ നിലവിലെ സ്ഥിതി. കനാലിനെ മലിനമാക്കുന്നവയിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നവയാണ് സമീപത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ. സമീപത്തെ മാർക്കറ്റിലെയും അറവുശാലയിലെയും മീൻ ചന്തകളിലെയും മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ് പേരണ്ടൂർ മുതൽ തേവര വരെ വ്യാപിച്ചു കിടക്കുന്ന കനാൽ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞ് ഒഴുക്കു നിലച്ചു. മറ്റ് അറവുശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ വാഹനങ്ങളിൽ പോലും കൊണ്ടുവന്ന് തള്ളാറുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. കോർപ്പറേഷനിൽ നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. മലിനമായ കനാല് മൂലം ദുരിതമനുഭവിക്കുന്നതിലേറെയും കനാലിന് സമീപത്ത് താമസിക്കുന്നവരാണ്. അസഹനീയമായ ദുർഗന്ധത്തിന്റെയും കൊതുകുകളുടെ ശല്യത്തിനും പുറമെ മഴ പെയ്താൽ നിറഞ്ഞൊഴുകുന്ന മലിനജലത്തെയും മറ്റു പകർച്ചവ്യാധികളെയും ഭയന്നാണ് അവിടെയുള്ളവർ ജീവിക്കുന്നത്. കനാലിന്റെ നിലവിലെ അവസ്ഥ കൂടുതൽ വെല്ലുവിളിയായി തുടരുന്നത് പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾക്കാണ്. അവരുടെ ഉപജീവന മാർഗത്തിന് വെല്ലുവിളിയാകുന്ന കനാലിന്റെ നിലവിലെ അവസ്ഥയെ ആശങ്കയോടെയാണ് തേവര നിവാസികൾ നോക്കിക്കാണുന്നത്.